ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇറ്റ് മീ സ്നേഹ സുബിൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞൊരു വ്ളോഗാണ്, മിനി വ്ളോഗ് എന്നൊക്കെ പറയട്ടോ. എൻ്റെ ഒരു ദിവസം നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്ത് ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണേ. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പരിചയപ്പെടുത്തട്ടെ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് മെസ്സേജ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഷെയർ ചെയ്യാമെന്ന്. വേറൊന്നുമല്ല, ഏത് മോയ്സ്ചറൈസർ ക്രീമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. എൻ്റേതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഡോക്ടർ റെഡ്ഡിയുടേതായി ഡ്രൈ സ്കിന്നിന് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മോയ്സ്ചറൈസർ ക്രീമാണ് ഇത്. സത്യത്തിൽ എന്ന് പറഞ്ഞാൽ അപ്പൂസിന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. പക്ഷെ ഞാനും യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം നല്ല രീതിക്ക് എനിക്ക് മനസ്സിലായത്. നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കും. ഡ്രൈ സ്കിന്നായിരുന്ന എൻ്റെ സ്കിന്നിൽ നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. അത് എത്രത്തോളം ക്യാമറയിലൂടെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി എൻ്റെ ഫേസിൽ നല്ലൊരു മാറ്റമുണ്ട്. എപ്പോഴും നമ്മൾ മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു മാറ്റം ഫേസിൽ എന്തായാലും കാണും. അങ്ങനെ എന്താ, ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. രാവിലെ ഇപ്പോൾ ചായ ഇട്ട പാത്രങ്ങളൊക്കെ കഴുകാറുണ്ടായിരുന്നു. ഒരു കപ്പും ചായപ്പത്രം മാത്രമേ ഉള്ളായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴുകി മാറ്റി വെച്ചു, അവിടെയൊക്കെ വൃത്തിയാക്കി. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ കടലെടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ഇന്ന് കടലക്കറി വെച്ചത്. ആദ്യം തന്നെ അപ്പൂസ് എണീറ്റത് കൊണ്ട് അവൻ ഇന്ന് അമൃതത്തിൻ്റെ കുറുക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇഷ്ടമൊന്നും അല്ല കേട്ടോ, ഇപ്പോൾ ഇതൊന്നും ഇഷ്ടമല്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് മാറ്റി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് എന്നും ദോശയാതെ ഇതും കഴിക്കാതെ ഒന്നും മാറ്റി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് ആ അമൃതം കുറുക്കിയാണ് കൊടുക്കുന്നത്. അപ്പൂസിനെ നിന്നെ കയ്യിലെ നെയ്യപ്പം ഇല്ല ആ നെയ്യപ്പം അങ്ങനെ പിന്നെ അപ്പൂസിന് ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നെന്താ, ഞാൻ അവനെ കുളിപ്പിച്ച് മാറ്റി അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ അടുക്കളയിൽ വന്നു കേട്ടോ. ഇങ്ങനെ കുറച്ച് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ലെക്സിൻ്റെ ഈ കുപ്പിയിൽ ഒരു വലിയ ബോട്ടിലുണ്ട്, അതുപോലെ ചെറിയ ബോട്ടിലുണ്ട്. ഞാനപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അപ്പം നമുക്ക് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് പാത്രം കഴുകാൻ വേണ്ടി. ഇത്രയും ലൂസായിട്ടുള്ളൊരു ജെല്ലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതെപ്പോഴും ഇങ്ങനെ മാറ്റി വെക്കുക. ഇപ്പോൾ ദാ പൂസ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് വിശന്നപ്പോൾ ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നേ. അപ്പോൾ ഈ ഒരു എന്തതിൻ്റെ പേര്, ഈ ഒരു ബണ്ണ് അവിടെ ഇരുന്നപ്പം ഞാൻ പിന്നെ അത് കഴിക്കുമായിരുന്നു. അപ്പൂസ് അവിടെ ചൂലും എടുത്തൊക്കെ അവിടെ ഇവിടെ ഓടിച്ചാടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജോലിയൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പൂസ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കളിക്കാൻ വിളിച്ചത് കൊണ്ട് പിന്നെ കുറച്ച് നേരം അപ്പൂസിൻ്റെ കൂടെ പോയി കളിച്ചു കേട്ടോ. ബോൾ കളിക്കുമ്പോൾ ഇതുപോലെ എപ്പോഴും അവനെ എടുത്ത് ഞാൻ ബോള് തട്ടിക്കളിക്കണം, അതാ അവനിഷ്ടം. ആദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കളിച്ച് എടുത്തോണ്ട് ഞാൻ ആ ബോള് തട്ടി തട്ടി കളിക്കണം, അതാണ് ആൾക്ക് ഇഷ്ടം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് തോരന് വേണ്ടിയിട്ടൊക്കെ ഉള്ളതായിരുന്നു ക്യാരറ്റും ബീൻസുമാണ്. അപ്പം ക്യാരറ്റ് ബീൻസ് സവാള ഉണ്ടമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് തേങ്ങ തിരുമിയാണ് ഇട്ടിരിക്കുന്നത്. മിക്സി കേടായതുകൊണ്ട് ചതച്ചിടാൻ പറ്റില്ലായിരുന്നു. പിന്നെ കടുക് വറുത്ത് ഇതാ അതങ്ങ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഈ ഒരു സമയം കൊണ്ട് ദാണ്ട് ചോറ് അവിടെ വെന്ത് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കടലക്കറിയും കൂടെ വെക്കാനുള്ള പ്ലാനാണ്. പിന്നെ ഇന്നലത്തെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കൊച്ചു ചാള, അപ്പം വറക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ നമ്മുടെ കൊച്ചു ഹാള് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഒരു കുഞ്ഞൊരു അതിഥി വരുന്നുണ്ട് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഇപ്പം കൊണ്ടുവരും ഇപ്പം കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് ഇന്നാണ് അതിനെ കൊണ്ടുവരുന്നത്. എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാമേ. അങ്ങനെ ഇതാ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിന് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞതിഥി എന്നൊക്കെ പറയുന്നത് കൂട്ട് കുറേ നാളുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോഴാണ് കേട്ടോ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഇതവിടെ എല്ലാം വൃത്തിയാക്കി മാറ്റി വച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തുപോയി ചെറിയൊരു ഷോപ്പിംഗ് പരിപാടി. അങ്ങനെ ഷോപ്പിംഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് ഒന്ന് നടക്കണം എന്നുണ്ടായിരുന്നു, പുറത്തോട്ടൊക്കെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഒന്ന് നടന്നു, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അത്യാവശ്യം വരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അതിഥിയെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ, ക്രിസ്മസിന് വീട്ടിൽ വന്ന അതിഥി. അങ്ങനെയൊക്കെ ചുമ്മാ പറയുന്ന കേട്ടോ നമ്മൾ. അപ്പോൾ കുറേ നാളുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഇപ്പോഴാണ് നമുക്കിതൊന്ന് സെറ്റാക്കാൻ പറ്റിയത്. വേറെ ഒന്നുമല്ല, ഈ ഒരു സെറ്റിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ സ്ഥിരം വ്ലോഗ് കാണുന്നവർക്കറിയാം, ഇവിടെ നമുക്ക് സെറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഓരോന്നിങ്ങനെ സെറ്റാക്കി കൊണ്ടുവരുന്നതേ ഉള്ളൂ ഇവിടെ ഓരോ സാധനങ്ങളും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി. ഇതുകൊണ്ട് ഒരു കുഞ്ഞു ചെയറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ എന്തായിരുന്നു ഞങ്ങൾ, പിന്നെ ഉപ്പുമുളകും കാണായിരുന്നു കേട്ടോ. വന്നിട്ട് കടയിൽ പോയിട്ട് വന്നിട്ട് ഉപ്പുമുളകും കാണാൻ വേണ്ടിയിട്ടിരുന്നു. ഇപ്പോൾ സ്ഥിരം പ്രേക്ഷിക്കാനും എനിക്കിഷ്ടമാണ്, നല്ല കോമഡി ആയിട്ട്. അല്ലാതെ വേറെ സീരിയലും കാര്യങ്ങളൊന്നും കാണാറില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നേരത്തെ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതിലേക്കും ബൈ.